Hi friends, assalamu alaikum. Welcome back to my channel. Now, this recipe is a drink. Iftar time, okay, I can't drink it. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലത്തെ ഒരു ഗ്ലാസ് എടുക്കാം അപ്പോൾ അതിൽ ഗ്ലാസ്സിൽ ഒന്ന് മഞ്ചാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് റോസ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു അതൊന്ന് ഗ്ലാസിൻ്റെ ചുറ്റും ഒന്ന് ചെയ്തെടുക്കണം കേട്ടോ അപ്പോൾ നിങ്ങളുടെ കയ്യിൽ റോസ് സിറപ്പാണെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഗ്ലാസ്സിന് ചുറ്റിച്ച് കൊടുക്കാം പിന്നീട് ഞാൻ കുറച്ച് കസ്റ്റേർഡ് ഒന്ന് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു നല്ലതുപോലെ തണുത്തിട്ട് വേണം നമുക്ക് ഈ ഒരു ഡ്രിങ്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ ഞാനിത് കസ്റ്റേർഡ് ഉണ്ടാക്കിയിട്ടുണ്ട് പിന്നെ കസ്റ്റേർഡ് ഉണ്ടാക്കുന്ന റെസിപ്പിയൊന്നും ഞാൻ കാണിച്ചിട്ടില്ല എല്ലാവർക്കും അറിയുന്നതാണല്ലോ പാലും അതുപോലെ തന്നെ കസ്റ്റേർഡ് പൗഡറും കൂടിയിട്ട് മിക്സ് ചെയ്തെടുത്താണ് അപ്പോൾ ഇത് ഒരു ഗ്ലാസിൻ്റെ ഒരു കാൽഭാഗം വരുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് നിറച്ച് കൊടുക്കാം അതിനുശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന സേമിയാട്ടോ ഇത് ഇതിപ്പം കുറച്ച് പാലും അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് വേവിച്ചെടുത്തിരിക്കുന്ന സേമിയാണിത് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം അപ്പം ഇത് നല്ലതുപോലെ തണുത്തതാണ് അതുകൊണ്ടാട്ട് ഇങ്ങനെ കട്ടൗത്തിയിരിക്കണത് അത് നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തതിനാൽ മിക്സായി കിട്ടും അതുപോലെ തന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഞാൻ എടുത്തിട്ടുണ്ട് ഞാനിപ്പോൾ ഇവിടെ കുറച്ചധികം ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട് മാംഗോ ആപ്പിൾ ബനാന പിന്നെ കുറച്ച് ഗ്രേപ്സ് എടുത്തിട്ടുണ്ട് അങ്ങനെല്ലാം കൂടി മിക്സ് ചെയ്ത് കുറച്ച് പഞ്ചസാരയും കൂടിയിട്ട് മിക്സ് ചെയ്ത് തണുപ്പിച്ചെടുത്ത ഫ്രൂട്ട്സ് ആട്ടോ ഇത് അപ്പോൾ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇത് ഫ്രൂട്ട്സ് നല്ലതുപോലെ വെച്ച് കൊടുക്കുക അത്യാവശ്യം നല്ലതുപോലെ നിറയുന്ന രീതിയിൽ തന്നെ ഫ്രൂട്ട്സ് വെച്ച് കൊടുക്കുക അതിന് അതിൻ്റെ മുകളിലേക്കും കുറച്ച് കസ്റ്റേർഡ് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമൻറ്റ് ചെയ്യുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക സപ്പോർട്ട് ചെയ്യുക വീണ്ടും അടുത്ത നല്ല റെസിപ്പിയുമായി വരാം അതുവരെ എല്ലാവർക്കും താങ്ക് യു